കേരള കോൺഗ്രസ് ബിയിൽ ഇനി ഗണേഷ് കുമാർ മാത്രം. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. കേരള കോൺഗ്രസ് ബിയുടെ നേതാക്കൾ കൂട്ടത്തോടെ രാജിവെച്ചിരിക്കുന്നു. ഗണേഷ് കുമാറിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അത് തടയാൻ പറ്റിയില്ല. അവരെല്ലാം ശക്തമായ പ്രതിഷേധമാണ് ഗണേഷ് കുമാറിനോട് രേഖപ്പെടുത്തിയത്. ഗണേഷ് കുമാർ സോളാർ വാദത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ ശ്രമിച്ച സംഭവം CBI അന്വേഷണത്തിൽ പുറത്ത് വന്നതോടെയാണ് ഇവർ കൂട്ടരാജി വെച്ചത്. പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് CK ജേക്കബ്, ചെറിയാൻ എബ്രഹാം, അഡ്വക്കേറ്റ് ജോൺ പോൾ മാത്യു എന്നീ ജില്ലാ നേതാക്കന്മാരാണ്, പത്തനംതിട്ടയിലെ പ്രമുഖ നേതാക്കളാണ് രാജിവെച്ചിരിക്കുന്നത്. CK ജേക്കബ് മാണി ഗ്രൂപ്പിൽ നിന്നും കേരള കോൺഗ്രസ് ബിയിലെത്തിയ വ്യക്തിയാണ്. അദ്ദേഹം പത്തനംതിട്ടയിലെ ജില്ലാ പ്രസിഡന്റാണ്. പത്തനംതിട്ടയിൽ കേരള കോൺഗ്രസ് ബിക്ക് വേരോട്ടമുണ്ടാക്കാൻ അദ്ദേഹം ഒരുപാട് സഹായിച്ചു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഗണേഷ് കുമാറുമായി ചേർന്നു പോകാൻ പ്രയാസമാണ് എന്നാണ്. സംസ്ഥാന കമ്മിറ്റി തങ്ങളെ, ജില്ലാ കമ്മിറ്റി സെക്രട്ടറിമാരെയൊക്കെ വളരെ മോശമായ രീതിയിലാണ് കാണുന്നത്. അവരുടെ കീഴ് ജീവനക്കാരോട് എങ്ങനെ പെരുമാറുന്നുവോ അങ്ങനെയാണ് കാണുന്നത്. ഗണേഷ് കുമാറിന് ഇതൊന്നും ചിന്തിക്കാൻ നേരവുമില്ല. മാത്രമല്ല, ഗണേഷ് കുമാർ എന്ന വ്യക്തിയുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ ആരോപണം അത് വ്യാജമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഗണേഷ് കുമാറുമായി യോജിച്ചു പോകാൻ പ്രയാസമാണ് എന്നാണ് CK ജേക്കബ് പറഞ്ഞിരിക്കുന്നത്. കൂട്ട രാജി ഗണേഷ് കുമാറിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള രാജിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടുകൂടി കേരള കോൺഗ്രസ് ബി ചരിത്രമായി മാറാനും സാധ്യതയുണ്ട്. കാരണം ഇവർക്ക് പിന്നാലെ ഒരുപാട് പേർ രാജിക്ക് തയ്യാറെടുത്ത് നിൽക്കുന്നു. ഉമ്മൻചാണ്ടിയെ ഗണേഷ് കുമാർ കുരുക്കാൻ ശ്രമിച്ചതാണ് ഇവരുടെയൊക്കെ പ്രതിഷേധത്തിന് കാരണം. CK ജേക്കബ്, ചെറിയാൻ എബ്രഹാം, അഡ്വക്കേറ്റ് ജോൺ പോൾ മാത്യു എന്നിവരൊക്കെ പ്രാദേശികമായി നല്ല സ്വാധീനമുള്ള നേതാക്കളാണ്. പത്തനാപുരത്ത് നിന്ന് ഗണേഷ് കുമാർ സ്ഥിരമായി ജയിക്കുന്നത് ഇവർ ഉണ്ടാക്കിയ രാഷ്ട്രീയ അടിത്തറയിലാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. ഗണേഷ് കുമാറിനെ നിയന്ത്രിക്കുന്നത് ഒരു ലോബിയാണെന്ന് അവർ പറയുന്നു. മാത്രമല്ല, ഗണേഷ് കുമാറിന്റെ ക്രിമിനൽ സ്വഭാവം അതും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഉമ്മൻചാണ്ടിയെ വളരെ ക്രൂരമായ രീതിയിലാണ് ഇദ്ദേഹം കൊടുക്കാൻ ശ്രമിച്ചത്. അത് CBI കണ്ടെത്തുകയും CBI കൃത്യമായി ഗണേഷ് കുമാറിന്റെ പേര് കുറ്റപത്രത്തിൽ എഴുതി ചേർക്കുകയും ചെയ്തു. അതിനുശേഷമാണ് കേരള കോൺഗ്രസ് ബിയിൽ പ്രതിഷേധം കൊടുമ്പിരി കൊള്ളുന്നത്. ഗണേഷ് കുമാറുമായി ഒന്നിച്ചു പോകാൻ പറ്റില്ല എന്ന അസന്നിഗ്ധമായ തീരുമാനമാണ് ഈ കേരള കോൺഗ്രസ് ബിയിലെ പ്രമുഖ നേതാക്കൾ CK ജേക്കബ് അടക്കമുള്ള നേതാക്കൾ എടുത്തിരിക്കുന്നത്.